ശ്രീലങ്ക. നമ്മൾ അൺബോക്സ് അൺബോക്സിങ് വീഡിയോ. അൺബോക്സിങ് മറ്റേ വ്ളോഗിലിടാം. വ്ളോഗിലാകുമ്പോൾ സെറ്റ് ചെയ്തോളൂ. ആ ഈ വണ്ടിക്കകത്ത് കയറുമല്ലോ ഹലോ, ആ ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? എൻ്റെ പേര് വിനോദ് സാർ. ഓക്കെ, ഇതിൻ്റെ റിവ്യൂവിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഒന്ന് പറഞ്ഞു തരുമോ ഇതിനെക്കുറിച്ച്? ഇത് ഫയർഫോക്സിൻ്റെ ടൊർണാഡോ എന്ന് പറഞ്ഞൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇത് 27.5 ആണ് ഇതിൻ്റെ വീൽ ഡയമെൻഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഫ്രെയിമിനൊക്കെ ലൈഫ് ലോങ് വാറണ്ടിയാണ് കമ്പനി കൊടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ലേറ്റസ്റ്റ് മോഡലാണ്. ഇതിപ്പോൾ വന്നിട്ട് 823 24 ഗിയറിലാണ് ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇത് ലോക്കൗട്ട് സസ്പെൻഷനും കൂടെ വരുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് 50 ലീറ്റർ റിമ്മ് കാര്യങ്ങളൊക്കെ അലോയ് ആയിരിക്കും. പിന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡിസ്ക് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഓക്കെ. നല്ല വലുപ്പം. ലോക്കൗട്ട് സസ്പെൻഷനും കൂടെ വരുന്നുണ്ട്. ലോക്കൗട്ട് സസ്പെൻഷൻ വരുന്ന മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി. അതായത് നമുക്ക് ആവശ്യമുള്ള ടൈമിൽ ഇത് ഓൺ ചെയ്ത് വയ്ക്കാം, അല്ലാത്ത ടൈമിൽ ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഓഫ് റോഡ് കയറുക ഓൺ ചെയ്ത് വയ്ക്കും, ഓൺ റോഡ് പോകുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കും. അപ്പോൾ അത്രയും ഷോക്ക് പറയും. നേരത്തെ 73-ലായിരുന്നു അന്നേരം ടൂറിന് വന്നോണ്ടത്. PU-ലായിട്ട് 2020 വന്നോണ്ട്. അപ്പോൾ ഇപ്പം കിട്ടണമായിരിക്കും. അല്ലെങ്കിൽ അവർ വീട്ടിൽ കേട്ടിട്ട് കാര്യമില്ല. ടൂറിന് ആദ്യത്തെ എത്ര വെയിറ്റ് വേണം? വെയിറ്റ് ഒരു 15-25. അത് ഈ സസ്പെൻഷൻ വരുന്നുണ്ട്. സസ്പെൻഷൻ്റെ വെയിറ്റ് ചെയ്യും. സസ്പെൻഷൻ അലോയില്ല, ഫ്രെയിം മാത്രമേ അലോയുള്ളൂ. ഇത് തുരുമ്പടിക്കും. നട്ട് ബോൾട്ട് ചെയിന് ഇതെല്ലാം ഈ ഫ്രിഡ്ജിൻ്റെ ഈ ബട്ടൺ കമ്പി അടിക്കും. കമ്പി കോട്ടിംഗ് ഉണ്ട്, അലോയല്ല കോട്ടിംഗ് ഉണ്ട്. ഡിസ്ക് മാറ്റിയാലും അതന്നെ വണ്ടി ഡിസ്ക് ഉള്ള മോഡലാണ്. എന്ത് പറയുന്നു? കറക്റ്റ് ഡയറ്റാക്കി വരുന്ന
ഹൈഡ്രോളിക്കില്ല. ഇത് കത്തുന്നതാണോ? ഇതിലെ വണ്ടിയുടെ വെട്ടമടിച്ച് തുടങ്ങും. നോക്കണ്ടോ? അവിടെ നിന്ന് ഒന്നാം പാടി പാടാം. അങ്ങനെ തന്നെ വെച്ചു. പിന്നെ വേണമെങ്കിൽ ഈ ഫ്രണ്ടില് 3 ഗിയർ. ഈ 3 ഗിയർ എന്ന് പറഞ്ഞാൽ ഈ ഇടത്തെ സൈഡിലേക്ക് ഗിയർ 1, 2, 3. ഈ ബാക്കിൽ വന്നിട്ട് ഈ ഒരു ഗിയർ. അങ്ങനെ 3 ഗിയറാണ് നമ്മൾ സൈക്കിളിനകത്ത്. ഏറ്റവും താഴത്തെ വന്നിട്ട് നമ്മൾ ഏറ്റവും കുമ്പ് കാര്യങ്ങൾ കയറാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഹീറ്റാണ്. അതായത് ഫ്രണ്ടിലെ കയറ്റം കയറാൻ വേണ്ടി കയറ്റം കയറും. അപ്പോൾ ഇവിടെ ബാക്കിൽ വന്നിട്ട് 1, 2, 3, 4 വരെയൊക്കെ യൂസ് ചെയ്യും. 1, 2, 3, 4 വരെ യൂസ് ചെയ്യും. ഈ സെക്കൻഡ് ഉണ്ടെന്ന് പറയുന്നത് അതായത് ഈ എന്നാണ് നമ്മുടെ നോർമൽ പ്ലെയിൻ റോഡുകളിൽ യൂസ് ചെയ്യുന്നത്. ഈ സീറ്റിൽ യൂസ് ചെയ്യുന്നത് നമുക്ക് 6, 7 വരെ യൂസ് ചെയ്യും. പിന്നെ ഏറ്റവും മുകളിലത്തെ സീറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇറക്കം ഇറങ്ങാൻ അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ഓർക്കാൻ വേണ്ടി ബാക്കി ചെയിൻ ഒരിക്കലും സ്ട്രെയിറ്റ് അല്ല ക്രോസ് വീഴാൻ പാടില്ല. ഇപ്പോൾ ഈ ഒരു വലിയ പീസും ഈ ഒരു വലിയ പീസും വീഴാൻ ചെയിൻ ക്രോസ് ചെയ്യും. കാരണം ഇതിനകത്ത് കിടന്ന് ഇത് ഒരയും. ഈ ഒരയുന്ന ടൈമിൽ ചില സമയത്ത് തേയ്മാനം ഉണ്ടാകാൻ ചാൻസ് കൂടുതലായിരുന്നു. ഈ ഡിറൈലർ ചിലപ്പോൾ ഈ കമ്പിക്കകത്ത് ഇടയിൽ ഒരു ഒഴിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം അതിന് വേറെ ഇഷ്യൂ ചെയ്യുന്നു. നമ്മൾ വണ്ണിലിടുമ്പോഴത്തേക്കിന് അത് മാത്രം നോക്കി ഈ വലിയ പീസും ഇടാതിരുന്നാൽ മാത്രം ഒരുപോലെ വരും. പിന്നെ പ്രത്യേക ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് പെഡൽ ചെയ്യുമ്പോൾ മാത്രമേ ഗിയർ ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രം ശ്രദ്ധിക്കുക. സീറ്റ് സ്റ്റാൻഡ് ബെൽറ്റിൻ്റെ ഹൈറ്റ് മൂവ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ സ്റ്റാൻഡ് ചെയ്യണം, മൂവ് ചെയ്ത് സ്റ്റാൻഡ് കെട്ടാതെ മൂവ് ആകത്തില്ല. പിന്നെ സീറ്റ് സ്റ്റാൻഡ് ബെൽറ്റിൻ്റെ ഹൈറ്റ് നോക്കി കിട്ടും. അപ്പോൾ കാല് കറക്റ്റ് പിന്നെ ഈ ഒരു പൊസിഷൻ കിട്ടും. ഈ ഒരു പൊസിഷൻ നിന്നാൽ കാല് ഫുള്ള് റൊട്ടേറ്റ് ആവുള്ളൂ. നമുക്ക് ബ്ലഡ് സർക്യൂലേഷൻ കറക്റ്റായിട്ട് വരുമ്പോൾ നമുക്ക് ടോപ്പാണ് കറക്റ്റ് പൊസിഷനും കാര്യങ്ങളും കിട്ടും. പിന്നെ സൈക്കിൾ ചവിട്ടുമ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് ചവിട്ടും. സൈക്കിൾ നല്ല പവർ കിട്ടും. പിന്നെ ബ്രേക്ക് പിടിക്കണം. മാക്സിമം കാരണം ഇത് ഡിസ്കിലേക്ക് പെട്ടെന്ന് അതുകൊണ്ട് രണ്ടും ബ്രേക്ക് കുറച്ച് കിട്ടും. കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. ഫസ്റ്റ് നമുക്ക് കയറ്റം കയറാം. ഏറ്റവും താഴത്തെ ടീച്ചർ കാര്യങ്ങൾ കയറ്റം ഞങ്ങളവിടെ കയറ്റം ഇട്ടുള്ളത്. അപ്പോൾ താഴത്തെ ഇട്ടിട്ട് ബാക്കിലിട്ടാണ്. ഇവിടെ 1.5 ഇടണം. ഇവിടെ എത്ര അവിടെ 1, 2, 3, 4 വരെ 5 വരുന്നത് 2 സെക്കൻഡിൽ എടുക്കും. ബാക്കി 8 വരുന്നത് ഇവിടുന്നാണ് ഇത് ഇപ്പോൾ തട്ടിപ്പോയി അറിയാതെ പോയി. സാധാ പോകുന്ന ചെയ്യാൻ പറ്റും. ഈ ഡിറൈലർ ഇങ്ങോട്ട് ഇപ്പോൾ ഏത് ഇപ്പം ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഒന്ന് കറക്കിയാൽ മതി. കറക്റ്റ് ചെയ്ത് ഗിയറിലാണ് അങ്ങനെ തോന്നിയില്ല. ഇപ്പം ഇതിനകത്ത് വെച്ചാണ് കറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഗിയറിൽ തന്നെ ഒന്നും ചെയ്യും. ഗിയർ ഏതിനകത്താണോ അതിനകത്ത് തന്നെ ഒന്നും ചെയ്യും. ഓൺറോഡ് ഓഫീസ് വെച്ചിട്ട് വർക്കാവും. അപ്പോൾ നമുക്ക് അത്ര എണ്ണത്തിൽ നമുക്ക് പോകും. അതാണ് ഫുൾ ഓഫ്. പിന്നെ വണ്ടിയുടെ മേളിൽ ഇരുന്നിട്ട് ഈ ലോക്കൗട്ട് കാര്യങ്ങളൊന്നും ചെയ്യും. വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ലോക്കൗട്ട് കാര്യങ്ങൾ വണ്ടി കയറി ഇതോ നോക്കും. പിന്നെ ഈ സ്റ്റാൻഡ് എന്ന് പറഞ്ഞ സാധനം
വണ്ടിയുടെ വെയിറ്റ് മാത്രമേ കാണുള്ളൂ. കാറ് ഇതിൻ്റെ മൊത്തം ഫോട്ടോ എടുക്കുന്ന ഞാൻ മൊത്തം ഓടിക്കും. ഗ്യാരണ്ടി കാര്യങ്ങളൊന്നും കാരണം പെടൽ കെട്ടാൽ ഈ സ്റ്റാൻഡ് കെട്ടാൽ ഈ വണ്ടിയുടെ പെടൽ മുന്നോട്ട് പോകും. ബാക്കും പോകുന്നു. തട്ട് നിൽക്കും അല്ലേ? പിന്നെ അതിൻ്റെ ഫോർക്കിന് 6 months ഉണ്ടാവും. പിന്നെ അതിൻ്റെ മെയിനായിട്ട് അതിൻ്റെ ബാറ്ററി അതിനകത്ത് ലൈഫ് ലോങ് വാറണ്ടി കൊടുത്തിട്ടുണ്ട്. കാർഡിനകത്തെല്ലാം മെൻഷൻ ചെയ്തു. പിന്നെ ഈ ഫോർക്കിന് 6 months ഉണ്ടാവും. പിന്നെ ഈ ചെയിന്, ഈ കസറ്റ്, ഈ ക്രാങ്ക് സെറ്റിൻ്റെ അകത്തുള്ള ജോയിൻറ്റ് എനിക്ക് 1 year വേണം. 4 മാസത്തിൽ ഫ്രീ നമ്മുടെ ജസ്റ്റ്